ഇന്ന് ജൂൺ 26 അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനം. മയക്കുമരുന്നുകളുടെ ദുരുപയോഗത്തിനും അനധികൃത കടത്തിനുമെതിരെ ജനങ്ങൾക്കിടയിൽ ശരിയായ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ലോകമെമ്പാടും ഈ ദിനാചരണം നടത്തുന്നത്. മയക്കുമരുന്നുകളുടെ ദുരുപയോഗം മാനവരാശിക്ക് ഭീഷണിയാവുന്ന അവസരത്തിലാണ് ഈ വർഷവും അന്താരാഷ്ട്ര മയക്ക് മരുന്ന് വിരുദ്ധ ദിനം ആചരിക്കുന്നത്. മയക്കുമരുന്നിനെ കുറിച്ചുള്ള വസ്തുതകൾ പങ്കിടുക, ജീവിതങ്ങൾ സുരക്ഷിതമാക്കുക എന്നതാണ് ഈ വർഷത്തിൽ ഐക്യരാഷ്ട്രസഭ നൽകുന്ന സന്ദേശം. മയക്കുമരുന്നിനെ കുറിച്ചുള്ള യഥാർത്ഥ വസ്തുതകൾ പങ്കുവെക്കുകയും തെറ്റായ വിവരങ്ങൾ നൽകുന്നത് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ലഹരി വസ്തുക്കളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് വിമുക്തി മിഷൻ്റെ ആഭിമുഖ്യത്തിൽ എക്സൈസ് വകുപ്പ് നടപ്പിലാക്കി വരുന്നത്. യുവാക്കളും കുട്ടികളുമാണ് മയക്കുമരുന്നിൻ്റെ ദുരുപയോഗത്തിൽ എളുപ്പത്തിൽ വഴുതി വീഴാൻ സാധ്യതയുള്ളത്. ഈ ബോധ്യത്തോടെ അവർക്കായി പ്രത്യേക പദ്ധതികളാണ് നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്നത്. സ്കൂൾ കോളേജ് ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ വഴി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം വിദഗ്ധരായ സൈക്കോളജിസ്റ്റുകൾ, ഡോക്ടർമാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നിവരെ ഉൾപ്പെടുത്തി വെബിനാറുകളും ലഹരിക്കെതിരെ ശരിയായ ബോധവൽക്കരണം സൃഷ്ടിക്കുന്ന മറ്റു പരിപാടികളും നടത്തുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മയക്കുമരുന്നിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ശരിയായ അറിവ് നൽകുന്നതിന് സഹായമാവുകയാണ്. കോവിഡ് മഹാമാരി നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിലും എക്സൈസ് വകുപ്പ് ഓൺലൈൻ മുഖേന വെബിനാറുകൾ ഉൾപ്പെടെയുള്ള ഒട്ടനവധി പരിപാടികൾ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷവും അന്താരാഷ്ട്ര മയക്ക് മരുന്ന് വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് എക്സൈസ് വകുപ്പ് നടത്തുന്നത്. ആയതിൻ്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികൾ തയ്യാറാക്കി വിക്ടേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നുമുണ്ട്. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഫലവത്താകണമെങ്കിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ആവശ്യമാണ്. ലഹരിക്കെതിരെ ഒരു സാമൂഹ്യ പ്രതിരോധം ഉയർന്നു വന്നെങ്കിൽ മാത്രമേ ലഹരി വിമുക്തമായ സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് കഴിയൂ. ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തി വിമുക്തി മിഷൻ്റെ ആഭിമുഖ്യത്തിൽ എക്സൈസ് വകുപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നല്ലൊരു നാളേക്കായി നമുക്ക് ലഹരിയോട് നോ പറയാം. ജൂൺ 26 അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. ലഹരിയെപ്പറ്റി യാഥാർത്ഥ്യങ്ങൾ പങ്കുവയ്ക്കൂ, ജീവൻ രക്ഷിക്കൂ എന്നതാണ് ഈ ദിനത്തിൽ ഐക്യരാഷ്ട്ര സംഘടന നമുക്ക് നൽകുന്ന സന്ദേശം. പുതുതലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളും യുവജനതയും യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാത്ത ചെറുപ്രായത്തിൽ തന്നെ മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന വാസ്തവം നാം ഇനിയും തിരിച്ചറിയാതിരുന്നുകൂടാ. മാതാപിതാക്കളും മക്കളും അടങ്ങുന്ന ഓരോ കുടുംബത്തിലും സ്നേഹാന്തരീക്ഷം ഒരുക്കിയെടുക്കുവാൻ പലരും മറന്നുപോകുന്ന ഈ കാലഘട്ടത്തിൽ മക്കൾ അവരുടേതായ ലോകം തേടി പോകുന്നത് വളരെ വൈകിയാണ് ഓരോ മാതാപിതാക്കളും തിരിച്ചറിയുന്നത്. വീടുകളിലെ സ്നേഹാന്തരീക്ഷക്കുറവും സാമൂഹികമായ ഒറ്റപ്പെടുത്തലുകളും കുട്ടികളെ വിവിധ ലഹരി മാഫിയകളുടെ ശൃംഖലയിലെ കണ്ണികളാക്കാൻ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാർ ലഹരി വിമുക്ത നവകേരളം എന്ന പദ്ധതി നടപ്പിലാക്കുന്നതിനായി എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടുകൂടി ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ലഹരി വിരുദ്ധ ക്ലബ്ബുകളും കൂടാതെ വിദ്യാലയങ്ങൾ
ലഹരി വിമുക്തമാക്കുന്നതിനായി ഓരോ വിദ്യാലയത്തിനും ഓരോ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്നു. ലഹരിക്ക് അടിമപ്പെട്ടവരെ ചികിത്സിക്കുന്നതിനായി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രത്യേക വിഭാഗം തന്നെ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവിടെ ചികിത്സ തേടുന്നവർക്ക് മുഴുവൻ ചികിത്സയും സൗജന്യമായി നൽകിക്കൊണ്ടാണ് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ലഹരിയിൽ നിന്ന് മോചിപ്പിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യ ഉപഭോഗത്തിൽ തന്നെ അടിമപ്പെടാവുന്ന ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമ്മുടെ പുതുതലമുറയെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ, നമ്മളുടെ പൊന്നോമനകളെ രക്ഷിക്കുന്നതിനായി കൂട്ടായ പരിശ്രമം നമുക്ക് ഒരുമിച്ച് നടത്താം. ഇനിയൊരാളും ലഹരിക്ക് അടിമപ്പെടാതിരിക്കട്ടെ. ഇന്ന് June 26 അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനം. നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പല അന്ധഛിദ്രങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും കുറ്റവാസനകൾക്കും പുറകിൽ മയക്കുമരുന്നിൻ്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം നമുക്ക് കാണുവാൻ കഴിയും. മനസ്സ് കേട്ടാൽ അറയ്ക്കുന്ന പല കുറ്റകൃത്യങ്ങളും ഇന്ന് പലരും ചെയ്യുന്നത് മയക്കുമരുന്നിൻ്റെ ലഹരിയിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഭീതിപ്പെടുത്തുന്ന കാര്യം, ഇന്ന് മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലാണ് എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികളും യുവാക്കളും ഇന്ന് പലപ്പോഴും മയക്കുമരുന്നിന് വിവിധ കാരണങ്ങളാൽ അടിമപ്പെടുകയാണ്. ജീവിതത്തിൽ വർദ്ധിച്ചു വരുന്ന മാനസിക സംഘർഷങ്ങൾക്കും മറ്റു രീതിയിലുള്ള വെല്ലുവിളികൾക്കുമെല്ലാം പലരും ഉത്തരം കാണുന്നത് മയക്കുമരുന്നിലാണ്. അതാവട്ടെ, വീണ്ടും വീണ്ടും നിലയില്ലാത്ത കയങ്ങളിലേക്ക് ഈ ജനതയെ, ഈ വിഭാഗം കുട്ടികളെ, യുവാക്കളെ പിടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്നിൻ്റെ ഒരിക്കലും തിരിച്ചു വരാനാവാത്ത നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമ്മുടെ ഭാവി തലമുറയെ നമുക്ക് രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. കുട്ടികൾക്കെതിരായും സ്ത്രീകൾക്കെതിരായിട്ടുമുള്ള പല കുറ്റകൃത്യങ്ങളുടെയും കാരണം മയക്കുമരുന്നിൻ്റെ വർദ്ധിച്ച ഉപഭോഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയും. ഭ്രാന്തമായ ആവേശത്തിന് വേണ്ടിയും കൗതുകത്തിന് വേണ്ടിയും പലപ്പോഴും മനസ്സറിയാതെ കൂട്ടുകെട്ടുകളിൽപ്പെട്ട് ലഹരി ഉപയോഗിച്ച് പിന്നീട് ഒരിക്കലും തിരിച്ചു വരാനാവാത്ത രീതിയിൽ അതിലാണ്ടുപോകുന്ന യുവാക്കളുടെ എണ്ണം നമ്മെ ഭീതിപ്പെടുത്തുന്നതാണ്. ജീവിതമാണ് ലഹരി. ഉത്തരവാദിത്വപൂർണമായ ജീവിതം നയിക്കുന്നതിൽ പരം മറ്റൊരു ലഹരിയില്ല എന്നുള്ള സത്യം നമ്മുടെ കുട്ടികളെയും യുവതലമുറയെയും നാം പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് ഈ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിൽ നിന്ന് നമ്മുടെ തലമുറയെയും സമൂഹത്തിനെയും നമുക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ഒരുമിച്ച് പ്രയത്നിക്കാം. സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ വിമുക്തി മിഷനോടൊപ്പം നമുക്കും പങ്കുചേരാം. ലഹരിയോട് നമുക്ക് എന്നേക്കുമായി, മയക്കുമരുന്നിനോട് നമുക്ക് എന്നേക്കുമായി നോ പറയാം. നമസ്കാരം. ഇന്ന് June 26 അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനം. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് മയക്കുമരുന്നിൻ്റെ ഉപയോഗം പ്രത്യക്ഷമായോ പരോക്ഷമായോ കാരണമാകുന്നുണ്ട്. മയക്കുമരുന്നിന് അടിമകളാകുന്നവരിൽ ഏറിയ പങ്കും കുട്ടികളും ചെറുപ്പക്കാരുമാണ് എന്നുള്ളത് സങ്കടകരമായ മറ്റൊരു വസ്തുതയാണ്. ശരീരത്തിനും മനസ്സിനും ആരോഗ്യമുള്ള ഒരു യുവതലമുറയാണ് നമുക്ക് വേണ്ടത്. യഥാർത്ഥ ലഹരി എന്ന് പറയുന്നത് മയക്കുമരുന്നല്ല, ജീവിതമാണ്. ലഹരി വിമുക്ത നവകേരളം കെട്ടിപ്പടുക്കുന്നതിനായി വിമുക്തി മിഷനോടൊപ്പം നമുക്കും അണിചേരാം. നല്ലൊരു നാളേക്കായി മയക്കുമരുന്നിനോട് നോ പറയാം. June 1987 മുതൽ June 26 ലഹരി മരുന്നുകളുടെ നിയമവിരുദ്ധമായ കടത്തിനും വ്യാപാരത്തിനും എതിരായ അന്താരാഷ്ട്ര ദിനമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് ആചരിക്കപ്പെടുന്നുണ്ട്. ഈ വർഷവും
അത് ആചരിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രമേയം, ഈ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത് മയക്കുമരുന്നുകളെ സംബന്ധിച്ച് ശരിയായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരിക, അവ ഷെയർ ചെയ്യുക, അതുവഴി ജീവനുകൾ രക്ഷിക്കുക എന്നുള്ളതാണ്. മയക്കുമരുന്ന് ഇന്നത്തെ നമ്മുടെ സാങ്കേതിക പുരോഗതിയുടെയും സാമൂഹ്യമായ മാറ്റങ്ങളുടെയും ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ കൂടെ ചേർന്ന് വന്നിരിക്കുന്ന ഒരു വിപത്താണ്. അതിന് മറ്റൊരു മാനം കൂടിയുണ്ട്. ശതകോടിക്കണക്കിന് ഡോളർ ലാഭമുള്ള ഒരു നിയമരഹിത വ്യാപാരമാണ് മയക്കുമരുന്ന്. ലാഭമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യപ്പെടും. ആ ലാഭം കൊയ്യാനായിട്ട് സമൂഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികൾ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടി ചേരുമ്പോൾ മയക്കുമരുന്ന് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമ്മുടെ മയക്കുമരുന്നിനെതിരെ പ്രവർത്തിക്കുന്ന ഏജൻസികൾ എന്നുള്ള നിലയിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയും ഒക്കെ പിടിക്കുന്ന കേസുകളുടെയും പിടിച്ചെടുക്കുന്ന മയക്കുമരുന്നുകളുടെയും കണക്ക് ഓരോ വർഷവും കൂടിക്കൊണ്ടുവരികയാണ്. അതിൽ ഏറ്റവും നമ്മളെ ആശങ്കപ്പെടുത്തേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, മയക്കുമരുന്നുകളുടെ ഉപയോഗം കുട്ടികളിൽ ഏകദേശം ഒരു 10 വയസ്സ് മുതൽ മുകളിലോട്ട് മയക്കുമരുന്നിൻ്റെ ഉപയോഗം തുടങ്ങുന്നതായിട്ടും അത് ശക്തിപ്പെട്ട് വരുന്നതായിട്ടും, വളരെയധികം ചെറുപ്രായത്തിലുള്ള ചെറുപ്പക്കാർ, 21 വയസ്സിനകത്തുള്ള പല ചെറുപ്പക്കാരും ഇതിൻ്റെ പിടിയിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ്. അത് സമൂഹത്തിനും സാമ്പത്തിക വ്യവസ്ഥയ്ക്കും കുടുംബങ്ങൾക്കും നമ്മുടെ നാടിനും ഉണ്ടാക്കുന്ന നഷ്ടം വളരെ വലുതാണ്. അപ്പോൾ ഇതിനെതിരെ ഒരു കൃത്യമായ പ്രതിരോധം ഉറവെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പോലീസും എക്സൈസും നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയും പോലെയുള്ള എൻഫോഴ്സ്മെൻറ്റ് സംവിധാനങ്ങൾ വിചാരിച്ചാൽ മാത്രം ഇത് നിർത്താൻ സാധിക്കുകയില്ല. അതിൻ്റെ ആ അറിവ് ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ വിമുക്തി എന്ന് പറഞ്ഞ മിഷൻ, ലഹരി വർജന മിഷൻ നടപ്പാക്കിയിട്ടുള്ളത്. ആ മിഷനിലൂടെ ഇതിൻ്റെ ബോധവൽക്കരണവും സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടുവരെയുള്ള ആൾക്കാരെ ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. വാർഡ് തലത്തിലുള്ള കമ്മിറ്റികൾ മുതൽ സംസ്ഥാന തലത്തിലുള്ള കമ്മിറ്റികൾ വരെ ഇതിൽ പെടുന്നു. അതുവഴിയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമ്മൾ ഓരോരുത്തരും പൗരന്മാരെന്നുള്ള നിലയിൽ, നമ്മൾ ഓരോരുത്തരും ഈ കമ്മിറ്റികളിൽ നമ്മൾ അംഗങ്ങളാണോ അല്ലയോ എന്നുള്ളത് മാറ്റിവെച്ചിട്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ലഹരി ഒരു വിപത്താണ്, അതിനെതിരെ നമുക്ക് ചെയ്യാവുന്ന പ്രതിരോധം നമ്മൾ തീർക്കണം. കാരണം ഇപ്പം നമ്മുടെ കുടുംബത്തിൽ ഇപ്പം നമുക്കറിയാവുന്നിടത്തോളം ആരും ലഹരി ഉപയോഗിക്കുന്നവരില്ലെങ്കിലും ആ ലഹരിയുടെ വിപത്ത് പരോക്ഷമായി പലതരത്തിലും നമ്മളെ തേടി എത്തും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കുറ്റകൃത്യങ്ങളിലൂടെ, റോഡപകടങ്ങളിലൂടെ, മറ്റ് പല സാഹചര്യങ്ങളിലൂടെ ലഹരിയുടെ ദുഷ്ടഫലങ്ങൾ നമ്മളെ തേടിയെത്തും. അപ്പോൾ സാമൂഹികമായൊരു പ്രതിരോധം ഉയർത്തിയാലേ ഈ ലഹരിക്ക് എതിരെ ഫലവത്തായ ഒരു സമരം നടത്താൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലും എൻഫോഴ്സ്മെൻ്റ് കൊണ്ടോ സംവിധാനങ്ങൾ കൊണ്ടോ ഇത് തടയാം എന്ന് വിചാരിക്കുന്നത് പൂർണ്ണമായിട്ടും സഫലീകരിക്കാത്ത ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് ആ സാമൂഹിക പ്രതിരോധം ഉയർത്തുന്നതിൽ നമ്മൾ ഓരോരുത്തരും ഉദ്യോഗസ്ഥരായിട്ടും പൗരന്മാരായിട്ടും അച്ഛന്മാരായിട്ടും അമ്മമാരായിട്ടും വിദ്യാർത്ഥികളായിട്ടും അധ്യാപകരായിട്ടും എല്ലാവരും, നമ്മളെല്ലാവരും നമ്മുടെ പങ്ക് നമുക്ക് കഴിയുന്നത്ര നിർവഹിക്കണം. നമ്മുടെ ഭാവി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, നമ്മുടെ രാഷ്ട്രത്തിൻ്റെയും നാടിൻ്റെയും ഭാവി അപകടത്തിലേക്ക് നയിക്കുന്ന ഈ പ്രവണതയെ ചെറുക്കണം എന്നാണ് ഈ സമയത്ത് നമ്മളെല്ലാവരും ഓർമ്മിക്കേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി എന്ന സാമൂഹിക വിപത്തിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. കൊറോണ എന്ന മഹാമാരിക്കെതിരെ വാക്സിൻ പ്രതിരോധം തീർക്കുകയാണ് നാം ഇപ്പോൾ. ലഹരി എന്ന മഹാവിപത്തിനെതിരെയും സാമൂഹിക പ്രതിരോധം തീർക്കേണ്ടത് അനിവാര്യമാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് എത്രയെത്ര പേരുടെ ജീവിതമാണ് നശിക്കുന്നത്. കുടുംബവും ചുറ്റിലുമൊന്ന് കണ്ണോടിച്ചാൽ നിരവധി പേരെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വ്യക്തി ലഹരിക്ക് അടിമപ്പെടുമ്പോൾ അത് ആ വ്യക്തിയെ മാത്രമല്ല, മറിച്ച് അവൻ്റെ കുടുംബത്തെയും അതുവഴി സമൂഹത്തെയും നാശത്തിലേക്ക് നയിക്കുന്നു. ഏറ്റവും സങ്കടകരമായ കാര്യം കുട്ടികളും യുവാക്കളും കൂടുതലായി ലഹരിക്ക് അടിമപ്പെടുന്നു എന്നതാണ്. ലഹരി അവരുടെ നല്ല ഭാവിക്കുമേൽ കരിനിഴൽ വീഴ്ത്തുന്നു. അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. അത്രമേൽ വേരുറച്ചുപോയ ലഹരി എന്ന വിപത്തിനെ സമൂഹത്തിൽ നിന്ന് പറിച്ചു നീക്കണമെങ്കിൽ കൂട്ടായ പരിശ്രമം നമുക്ക് ആവശ്യമാണ്. പലർക്കും ലഹരിയുടെ ആദ്യ പാഠങ്ങൾ ലഭിക്കുന്നത് കുടുംബങ്ങളിൽ നിന്നാണ്. അതിനാൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കണം.
അത് സമൂഹത്തിലേക്കും പിന്നീട് ലോകത്തിലേക്കും. ഈ ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഉറച്ച തീരുമാനമെടുക്കാം. ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ലഹരി ഉപയോഗിക്കുകയില്ല എന്ന്. ജീവിതമാണ് യഥാർത്ഥ ലഹരി എന്ന സന്ദേശം നമുക്ക് സമൂഹത്തിന് നൽകാം. ലഹരിക്ക് അടിമപ്പെട്ട് പോയവരെ ഒറ്റപ്പെടുത്താതെ അവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളാൽ കഴിയുന്നത് ചെയ്യണം. ലഹരി വിമുക്ത നാളേക്കായി അണിചേരാം. നന്ദി, നമസ്കാരം. Motivates people to less pain, stay away from the drugs, as it affects our mental and physical health. Drugs is a poison that kills our ambition and life. Don't fall into this death trap. You will never succeed with drugs. And you have better things to do. So let's develop our life, our communities, our identities without drugs. Reminding that life does not rewind itself. No drugs. Thank you. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് June 26 ലോക ലഹരി വിരുദ്ധ ദിനം. കൊറോണ ഒരു സാമൂഹിക വിപത്താണ്, അതുപോലെ ലഹരിയും ഒരു സാമൂഹിക വിപത്താണ്. കൊറോണയെ എതിർത്ത് തോൽപ്പിക്കാനായി നമുക്ക് വാക്സിൻ, സാനിറ്റൈസർ, സോപ്പ്, മാസ്ക് എന്നീ ആയുധങ്ങളുണ്ട്. എന്നാൽ ലഹരിയെ നമുക്ക് തോൽപ്പിക്കാനായി ആകെയുള്ള ആയുധം നമ്മുടെ മനോബലമാണ്. കുട്ടികളായ നമുക്ക് ലഹരിയുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി അതുപയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്താം. അതുപോലെ മറ്റുള്ളവരെ ലഹരിക്കെതിരെ ബോധവൽക്കരിക്കാം. അങ്ങനെ പുതിയ ഒരു തലമുറയെ വാർത്തെടുക്കാം. നന്ദി, നമസ്കാരം. നമസ്കാരം. June 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ലോകത്തിന്റെ നിലനിൽപ്പിനെ കാർന്നു തിന്നുന്ന ആഗോള സമൂഹത്തിൽ ലഹരി സൃഷ്ടിക്കുന്ന അപകടങ്ങളെ രേഖപ്പെടുത്തുന്ന ദിനം. സമൂഹത്തിലെ യുവജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ട് ലോകത്തിന്റെ ഭാവിയെ പോലും ഭീതിയിലാഴ്ത്തുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ ശബ്ദമുയർത്തുക എന്ന മഹത്തായ ഉദ്ദേശത്തോടെയാണ് ഐക്യരാഷ്ട്രസഭ 1987 മുതൽ June 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. ആഗോള വ്യാപനമായി ലഹരിക്കെതിരെ ജനകീയ മുന്നേറ്റം വർദ്ധിക്കുമ്പോഴും ലഹരിയുടെ സ്വാധീനവും വർദ്ധിക്കുന്നു എന്നത് ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. നാളെയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള കുട്ടികൾ പോലും ഇന്ന് ലഹരിയുടെ സ്വാധീനത്താൽ സ്വന്തം ഭാവിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കേവലം ഒരു കൗതുകത്തിന്റെ പേരിൽ മാത്രം ആരംഭിക്കുന്ന ഇത്തരം ദുശീലങ്ങളാണ് സമൂഹത്തിലെ ഭൂരിഭാഗം യുവജനങ്ങളുടെയും ജീവിതം വഴിമുട്ടിക്കുന്നത്. ലഹരിയുടെ ക്രൂരമായ ഭാവങ്ങളെ തിരിച്ചറിയുമ്പോഴേക്കും ഒരിക്കലും തിരിച്ചു കയറാനാവാത്ത ഒരു മഹാഗർത്തത്തിലേക്ക് അവരോടൊപ്പം ലോകത്തിന്റെ ഭാവിയും വീണു പോകാം. അതിനെ തടയുക എന്ന മഹത്തായ ദൗത്യത്തിനായി ഒരു കൂട്ടായ യജ്ഞവും ആവശ്യമാണ്. അതുകൊണ്ട് ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്കും പ്രതിജ്ഞ എടുക്കാം. സേ നോ ടു ഡ്രഗ്സ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗോഹിത പി ജി. ഞാൻ 7B പഠിക്കുന്നത്. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഞാനിവിടെ സന്ദേശമാണ് പറയാൻ പോകുന്നത്. ലഹരി വസ്തുക്കളെ മറക്കാം, നല്ലൊരു നാളെയെ സ്വപ്നം കാണാം. ലഹരിയുടെ ലോകം ഇരുളടഞ്ഞതാണ്, നമുക്ക് നന്മയുടെ ലോകത്തേക്ക് ഉയരാം. ജസ്റ്റ് സേ നോ ടു ഡ്രഗ്സ്. ജന്മനാട് ദൈവത്തിൻ്റെ സ്വന്തം നാട്, എന്നാലിപ്പോൾ മദ്യത്തിൻ്റെ സ്വന്തം നാടായി മാറിപ്പോയേ, സ്വന്തം നാടായി മാറിപ്പോയേ. കേരളമെൻ ജന്മനാട് ദൈവത്തിൻ്റെ സ്വന്തം നാട്, എന്ന
എന്നാലിപ്പോൾ മദ്യത്തിന്റെ സ്വന്തം നാടായി മാറിപ്പോയേ, സ്വന്തം നാടായി മാറിപ്പോയേ. വീടിനുള്ളിൽ കലഹങ്ങളും വാക്കേറ്റവും തമ്മിൽ തല്ലും കേട്ടു കേട്ടു മടുത്തുവല്ലോ. മാറ്റുവാനോ പറ്റുന്നില്ല, മാറ്റുവാനോ പറ്റുന്നില്ല. വീടിനുള്ളിൽ കലഹങ്ങളും വാക്കേറ്റവും തമ്മിൽ തല്ലും കേട്ടു കേട്ടു മടുത്തുവല്ലോ. മാറ്റുവാനോ പറ്റുന്നില്ല, മാറ്റുവാനോ പറ്റുന്നില്ല. ധനനഷ്ടവും മാനനഷ്ടവും ക്യാൻസറപ്പോൾ രോഗങ്ങളും സമ്മാനമായി നൽകിടുന്ന മദ്യപാനം വേണ്ടേ വേണ്ട, മദ്യപാനം വേണ്ടേ വേണ്ട. ധനനഷ്ടവും മാനനഷ്ടവും ക്യാൻസറപ്പോ രോഗങ്ങളും സമ്മാനമായി നൽകിടുന്ന മദ്യപാനം വേണ്ടേ വേണ്ട, മദ്യപാനം വേണ്ടേ വേണ്ട. കേരളമെൻ ജന്മനാട്, ദൈവത്തിൻ്റെ സ്വന്തം നാട്. എന്നാലിപ്പോൾ മദ്യത്തിൻ്റെ സ്വന്തം നാടായി മാറിപ്പോയേ, സ്വന്തം നാടായി മാറിപ്പോയേ. കേരളമെൻ ജന്മനാട്, ദൈവത്തിൻ്റെ സ്വന്തം നാട്. എന്നാലിപ്പോൾ മദ്യത്തിൻ്റെ സ്വന്തം നാടായി മാറിപ്പോയേ, സ്വന്തം നാടായി മാറിപ്പോയേ. നമസ്കാരം. ലഹരിക്കടിമകളാവരുതേ, അത് നാടിനും വീടിനും ആപത്ത്. മദ്യവും മയക്കുമരുന്നും വേണ്ട, മാരാവ്യാധികൾ വാങ്ങേണ്ട. ലഹരികളൊന്നും ഇല്ലാത്ത നല്ലൊരു ലോകം വാർത്തിടാൻ, ലഹരി വിരുദ്ധ ദിനത്തിൽ കൈകോർക്കാം. ലഹരിക്കെതിരെ പോരാടാം, ലഹരിക്കെതിരെ പോരാടാം, ലഹരിക്കെതിരെ പോരാടാം. നന്ദി. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻമസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥം ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൽ പങ്കെടുത്ത് എൻ്റെതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സാമൂഹ്യത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.